ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങൾ, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ലാസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോസിന് ഒരുപാട് കമൻസും അതുപോലെ ക്വസ്റ്റ്യൻസും ഒരുപാട് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ഒരു റിക്വസ്റ്റഡ് വീഡിയോ എന്ന് തന്നെ വേണം പറയാം. കാരണം ഞങ്ങളുടെ കഴിഞ്ഞ ലിവിങ് എക്സ്പെൻസിനെ പറ്റിയുള്ള വീഡിയോയ്ക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കമൻസ് വന്നത് ഇവിടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ, അതായത് യു കെയിൽ സെറ്റിൽ ആവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സേവിങ്സ് ഉണ്ടായിരിക്കുമോ, നമ്മുടെ ഈ ബിൽസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സേവിങ്സ് പോസിബിൾ ആണോ എന്നൊരു ക്വസ്റ്റ്യൻസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ അതിൻ്റെ കുറേ അധികം ഇൻഫർമേഷൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് എന്നെക്കാട്ടിലും കൂടുതൽ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഞാൻ കൊച്ചിനെ, നമ്മുടെ ഡേസിനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ പോവാണ്. കാരണം കൊച്ചിനാണ് ഇവിടുത്തെ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സ് നമുക്ക് അറിയാവുന്ന രീതിയിൽ ഞങ്ങൾ ഇന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. കൊച്ചെ, ഇന്ന് കൊച്ചിന്റെ ഇന്റർവ്യൂ ആണ്. ഓക്കെ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ എന്നാലും നമുക്ക് കൊച്ചിന്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ യു കെയിൽ സെറ്റിൽ ആവുകയാണെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ, എത്ര സേവ് ചെയ്യാൻ പറ്റും, അതുപോലെ ഒരു ഇൻകം എത്രയാണ്, അങ്ങനെയുള്ള ഒരു ഐഡിയ ആണ് നമ്മുടെ രണ്ടുപേരുടെ എക്സ്പീരിയൻസ്. അപ്പൊ ആദ്യം തന്നെ ഒരു ആവറേജ് ഇൻകം എന്താണ് കൊച്ചിന് തോന്നുന്നത്, എങ്ങനെ എത്ര കിട്ടും? അപ്പൊ ആദ്യം നമുക്ക് ബേസിക് എന്നാണ് തുടങ്ങാം. അതായത് നമുക്കറിയില്ല, ഇവിടെ ഒരു പൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് 100 രൂപയാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഒരു ഫുൾ ടൈം വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആഴ്ചയിൽ 37.5 hours ആണ്. നോർമലി 48 hours വരെ ചെയ്യാം, അതിന് കൂടുതൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. നമുക്ക് മാക്സിമം 48 ചെയ്യാം. എന്നാലും ഒരു ആവറേജ് പറയുകയാണെങ്കിൽ 37.5 hours ആണ് ഒരാഴ്ചയിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഇനി സാലറി വൈസ് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു ആനുവൽ ഇൻകം തന്നെ പറയാം. ഒരു ആവറേജ് ആനുവൽ ഇൻകം, നമുക്ക് പീക്കിലോട്ടും പോകണ്ട, ലോ ആവറേജിലോട്ടും പോകണ്ട, ഒരു ആവറേജ് എന്നുള്ള രീതിയിൽ പറയാം. ആവറേജ് സാലറി എന്ന് പറയുന്നത് ഒരാൾക്ക് നമുക്കൊരു 30K വേണം. നമുക്കൊന്ന് പറയാം, 30K സാലറി ആയിരിക്കും. അതായത് 30 lakh രൂപയാണ്, ഇന്ത്യൻ റുപ്പീസ് ആണെങ്കിൽ 30 lakhs ആയിരിക്കും. അതില് ഇവിടെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറഞ്ഞാൽ ഒരു 20K ആണ്. ഇവിടെ നമുക്ക് മലയാളികൾ, നമുക്ക് അറിയാവുന്നവരൊക്കെ ഈവൻ 50K 100K വരെ അത്രയും ഇതിലോട്ട് പോകണ്ട. അതെ, നമ്മളിപ്പോ ഒരു ആവറേജ് മിഡിൽ ആ ഒരു രീതിയിൽ നമുക്ക് 30K സാലറി. അപ്പൊ രണ്ടുപേർക്കും 30K എന്നുള്ള രീതിയിൽ ആവറേജ് നമുക്ക് രണ്ടുപേർക്കും 30 എന്ന് പറയുമ്പോൾ 60K 60 lakhs ആയിരിക്കും. ഇന്ത്യൻ റുപ്പീസ് 60 lakhs ആയിരിക്കും ഒരു വർഷത്തെ രണ്ടുപേരുടെ സാലറി. അപ്പൊ കൊച്ചെ, പെർ മന്ത് ഈ 30K എന്ന് പറയുമ്പോൾ പെർ മന്ത് എത്രയായിരിക്കും നമുക്ക് കിട്ടുന്നത്? ഓക്കെ, പെർ മന്ത് ഇപ്പൊ നമ്മുടെ ഗ്രോസ് ഇൻകം ആസ് പെർ പേ സ്ലിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് ഏകദേശം ഒരു 2500 pounds, എന്ന് വെച്ചാൽ 250,000 രൂപയായിരിക്കും നമുക്ക് ഗ്രോസ് ഇൻകം ആയിട്ട് കിട്ടുന്നത്. ഇതില് കട്ടിംഗ് ഷേവിംഗ് ഒന്നും ആയിട്ടില്ല. അതെ, 2500, അതായത് 250,000 എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുമ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടല്ലോ. പക്ഷെ ഇത് നമുക്ക് ടേക്ക് ഹോം പേ ആണ് നമ്മൾ ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. അതാണ് ചിന്തിക്കേണ്ടത്, നമ്മൾ അതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടതും അതിനുശേഷമുള്ള എക്സ്പെൻസും കാര്യങ്ങളും നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതായത് 2500 ആയിരിക്കും നമ്മുടെ ഗ്രോസ് ഇൻകം എന്ന് പറയുന്നത് ആസ് പെർ പേ സ്ലിപ്പ്. ഇനി നമുക്ക് ഇനി അതിന്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, അതായത് ടാക്സ്, 20% നമുക്ക് ടാക്സ് കൊടുക്കണം. അതുകൂടെ എനിക്ക് 12% ആണ് തോന്നുന്നത്. അതായത് ഈ 2500 ഒരു 300 pounds നമുക്ക് ടാക്സും 200 pounds നമ്മുടെ എൻഐയും നാഷണൽ ഇൻഷുറൻസ്, വിച്ച് മീൻസ് 500 pounds കട്ടിംഗ് വരുന്നുണ്ട് ഈ സാലറി ബേസിൽ. ഈ സാലറി ബേസിൽ ഏകദേശം 500 pounds നമുക്ക് കട്ടിംഗ് വരും. അപ്പൊ ഈ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന പൈസ എത്രയായിരിക്കും? 2000 pounds, അതായത് 200,000. 200,000 രൂപയാണ് ഒരാൾക്ക് അക്കൗണ്ടിലോട്ട് ബാങ്കിലോ ക്രെഡിറ്റ് ആവും. ഇനിയിപ്പോ ഞാൻ ഇവിടെ ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ. അപ്പൊ നമുക്ക് ടേക്ക് ഹോം കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്, നമ്മൾ ലിങ്ക് ചെയ്യാം. നിങ്ങൾ ആ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ ഇപ്പൊ ഇയർ സാലറി അവിടെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം മന്ത്ലി നമുക്ക് എത്ര കയ്യിൽ കിട്ടും ആഫ്റ്റർ ടാക്സ്. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടുപേരുടെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു കപ്പിൾസിന്റെ കാര്യമാണ് പറയുന്നത്, ഏകദേശം ഒരു 4000 pounds, വിച്ച് മീൻസ് 400,000 രൂപ നമ്മുടെ കയ്യില് കിട്ടും എല്ലാ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്. ഇതായിരിക്കും നമ്മുടെ ഒരു മാസത്തെ ഇൻകം. ഏത് ആവറേജ് ആണ് നമ്മൾ പറഞ്ഞത് കേട്ടോ, ആവറേജ് ഇൻകം 4000 pounds ആയിരിക്കും. ഓക്കെ, അപ്പൊ കൊച്ചെ, നമ്മളീ പറയുന്നത് ഫുൾ ടൈം ജോലി ചെയ്യുന്നവരുടെ കാര്യമല്ലേ? സ്റ്റുഡൻസോ? ഇല്ല, സ്റ്റുഡൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം അവർക്ക് 20 hours ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ മെയിൻ ആയിട്ട് പെർമനന്റ് ആയിട്ട് ഫുൾ ടൈം ജോലി ചെയ്യുന്നവരുടെ കാര്യം മാത്രമാണ്. ഇപ്പൊ അവർക്ക് എക്സ്ട്രാ ആയിട്ടൊക്കെ ഓവർ ടൈം ഒക്കെ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ NHSലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് വീക്കെൻഡ്സിലൊക്കെ ജോലി ചെയ്യാൻ പറ്റും, എക്സ്ട്രാ ഇൻകം അങ്ങനെ അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ മന്ത്ലി ഇൻകം എന്ന് പറയുന്നത് 4000 pounds ആയിരിക്കും. ഓക്കെ,
ഇനി നമുക്ക് ഇൻകം മാത്രമല്ലല്ലോ, ഇതിനൊരു എക്സ്പെൻസ് എന്നൊരു ഭാഗം കൂടി ഉണ്ട്. അതാണല്ലോ അതിന്റെ ഒരു മെയിൻ. അപ്പൊ എക്സ്പെൻസിനെ കുറിച്ച് സംസാരിക്കാൻ ദാ എക്സ്പെർട്ട് ഇവിടെ ഉണ്ട്. എക്സ്പെർട്ടിന് സ്വാഗതം. അപ്പൊ എക്സ്പെർട്ട് അല്ല, പക്ഷെ എന്നാലും ഞങ്ങള് ഓക്കെ, നമ്മളുടെ ഒരു ബഡ്ജറ്റിംഗ് രീതി എങ്ങനെയാണ്? ആക്ച്വലി ഞങ്ങളുടെ എങ്ങനെയാന്ന് വെച്ചാല്, എല്ലാ മാസം തുടങ്ങുമ്പം ഞങ്ങള് ഐ സേവ് മണി എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട് ഞങ്ങൾക്ക് ഫോണിൽ, കൊച്ചിന്റെ ഫോണിൽ. അപ്പൊ അതില് നമ്മള് നമ്മുടെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യും. നമ്മുടെ ഇൻകം ആൻഡ് എക്സ്പെൻസസ് എന്തൊക്കെയാണ് കാറ്റഗറീസ് നമുക്ക് അതിൽ ചെയ്യാം. നമ്മൾ ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാല് ഞങ്ങൾ എല്ലാ 10 ദിവസം കൂടി ഇരിക്കുമ്പോ ഞങ്ങള് അങ്ങനെ ഞങ്ങൾ കണക്കിലിരിക്കും. എന്നിട്ട് നമ്മള് നമ്മുടെ സ്പെൻഡ് ആയ സംഭവങ്ങളെല്ലാം ഓരോ കാറ്റഗറിയിൽ എൻട്രി. അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും ഇനി എത്ര നമുക്ക് പെൻഡിങ് ആണ് എന്നൊക്കെ. പക്ഷേങ്കില് ഇത് ചിലർക്ക് ഇത് ഭയങ്കര എന്താണ് സമയമൊക്കെ എടുക്കുന്ന ഒരു പ്രോസസ് ആണല്ലോ, എല്ലാ 10 ദിവസങ്ങളും കണക്കൊക്കെ ഇരിക്കുന്നത്. ചിലർക്ക് അപ്പം അത്രയും സമയം അതിന് സ്പെൻഡ് ചെയ്യണമെന്ന് ചോദിക്കാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേറെ ആപ്സ് ഉണ്ട്. അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടായിട്ട് ഡയറക്റ്റ് ലിങ്ക് ചെയ്താല് നമുക്ക് ഓട്ടോമാറ്റിക്കലി അവർ ചെയ്തോളും ബഡ്ജറ്റിങ്. പക്ഷെ ഞങ്ങൾ അത് ട്രൈ ചെയ്ത് നോക്കി. അതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാല് മന്ത് എൻഡില് നമ്മള് എടുത്ത് നോക്കുള്ളൂ നമ്മൾ എവിടെയാണ് ഓവർ സ്പെൻഡ് എന്ന്. പക്ഷെ ഇതെന്ന് വെച്ചാല് എല്ലാ 10 ദിവസം നോക്കുന്നോണ്ട് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ട്. ഓക്കെ, ഒരു 20th ആവുമ്പോ നമുക്ക് അറിയാം ഓക്കെ നമ്മൾ ഈറ്റ് ഔട്ട് ഏകദേശം എത്ര ആയി, ഇനി കാറ്റഗറി നമ്മൾ ഓവർ സ്പെൻഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതാണ് ഞങ്ങളുടെ ബഡ്ജറ്റിംഗ് പ്രോസസ്. അപ്പൊ ഇനി നമുക്ക് എക്സ്പെൻസിലോട്ട് കടക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ എക്സ്പെൻസ് എന്താ? ആദ്യത്തെ മെയിൻ എക്സ്പെൻസ് എന്താണ്? മോർഗേജ് ഓർ റെന്റ്. അത് ഞങ്ങൾ ഇട്ടേക്കുന്നത് ഒരു 900 pounds ആണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ ഇതിന്റെയൊക്കെ ആവറേജ് എത്രയാണ്. അതുകൊണ്ട് നമ്മൾ അത്ര ഡീറ്റെയിൽസിലോട്ട് പോകുന്നില്ല. ജസ്റ്റ് ഓൺ എക്സ്പെൻസ് എന്താണ്, പിന്നെ അതിന്റെ എമൗണ്ട് എന്താണ് എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ റെന്റ് ഒരു 900 pounds ആയിരിക്കും നമ്മുടെ റെന്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് മോർഗേജ് ആണ്. പിന്നെന്താ, കൗൺസിൽ ടാക്സ് ഉണ്ട് ഒരു 200 pounds. ഗ്യാസ് ആൻഡ് ഇലക്ട്രിസിറ്റി 100 pounds. പിന്നെ വാട്ടർ ഒരു 35 pounds. പിന്നെ ട്രാൻസ്പോർട്ടേഷന്റെ പറയണം, കാരണം ഞങ്ങള് കാർ ആയതുകൊണ്ട് നമുക്കൊരു 500 pounds ആണ്. അതിൽ എന്തൊക്കെയാണ് കുറച്ച് ഇൻക്ലൂഡ്? അതില് വണ്ടിയുടെ ലോൺ ഉണ്ട്, പിന്നെ ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ പെട്രോൾ ഉണ്ട്. അങ്ങനെ ഇതെല്ലാം എക്സ്പെൻസ് കൂടെ കൂട്ടിയിട്ടാണ് ഏകദേശം 500 pounds നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ കാർ അല്ല, നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഏകദേശം ഇത്ര ആവും. ഞങ്ങൾക്ക് ഏകദേശം 400 ആയിരുന്നു, കാരണം ഒരാൾക്ക് 250 pounds. ലണ്ടനില് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ കേട്ടോ, ട്യൂബൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര ആവും. നിങ്ങൾ കംപ്ലീറ്റ്ലി ഔട്ട് സൈഡ് ലണ്ടൻ, ഇപ്പൊ ലീഡ്സോ വെയിൽസോ ഒക്കെ ആണെങ്കിൽ ഇത്ര ഒന്നും ആവില്ല. എന്നാലും പബ്ലിക് ട്രാൻസ്പോർട്ട് നമുക്ക് ഒരു 500, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ 500. ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ഒരു 500 pounds പറയാം. പിന്നെന്താ, ഫോൺ ആൻഡ് ഇന്റർനെറ്റ്? ഒരു ഫിക്സഡ് എമൗണ്ട് ആണല്ലോ, ഒരു 80 pounds ഓളം ഫോൺ ആൻഡ് ഇന്റർനെറ്റ്. പിന്നെ ഗ്രോസറി ഞങ്ങൾ 250 ആണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞതിൽ ഇട്ടപ്പോ ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു 250 ഭയങ്കര ടൈറ്റ് ബഡ്ജറ്റ് അല്ലേ, ചിലർക്ക് 600 ഒക്കെ ആവുന്നുണ്ട്. പക്ഷെ ടു ബി ഓണസ്റ്റ് ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ വലിയ എമൗണ്ട് ഗ്രോസറിയിൽ ഇല്ല. കാരണം ഒന്നെന്ന് വെച്ചാല് ഞങ്ങള് കുറച്ച് പ്ലാൻ ചെയ്താണ് ഗ്രോസറി ഷോ, നമുക്ക് ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അല്ല, ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും നമ്മൾ ഭയങ്കര പിശുക്കാന്നല്ല. ഞങ്ങൾ രണ്ടുപേരും ഫുഡീസ് ആണ്. അപ്പൊ നമ്മള് ഫുഡ് നമ്മളെല്ലാം വാങ്ങിക്കാറുണ്ട് ഇഷ്ടമുള്ളത്. നമ്മള് അത് ഫുഡ് മാത്രല്ല കേട്ടോ, ഷോപ്പിംഗ് ആകട്ടെ എന്താണേലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, ട്രാവൽ ചെയ്യാറുണ്ട്. പക്ഷെ പ്ലാൻഡ് ആണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഗ്രോസറിയുടെ കേസ് പറയുകയാണെങ്കിൽ, നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു 150 pounds ഒരു ഗിഫ്റ്റ് കാർഡ് മേടിക്കും അല്ലെ. അപ്പൊ അതിന്റെ ഗുണം എന്ന് വെച്ചാല് നമ്മൾ ഓരോ തവണ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് റെസിപ്റ്റ് കിട്ടുമല്ലോ, അത് അവർ കൃത്യമായിട്ട് കാണിക്കും ഇനി എത്ര ബാലൻസ് ഉണ്ടെന്നുള്ളത്. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ പിന്നെ അടുത്ത ടോപ്പ് അപ്പിലോട്ട് പോകുന്നത്, അടുത്ത ഷോപ്പിംഗ്. ഇൻ കേസ് ഇപ്പൊ നമ്മള് മന്ത് എൻഡ് ആവുമ്പോ നമുക്ക് തീർന്നു പോയാലും നമ്മൾ പിന്നെ വീണ്ടും ടോപ്പ് അപ്പ് നമ്മളത് വീണ്ടും വാങ്ങിക്കും, അല്ലാതെ വാങ്ങിക്കാതിരിക്കും. ഞങ്ങൾക്ക് 300 ഒക്കെ ആവുന്നത് ഗസ്റ്റ് ഒക്കെ ഉള്ളപ്പം നമുക്ക് ആയിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾ ഈവൻ ഞങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ ഒരു കുഞ്ഞൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ ആവും, കാരണം ബേബി പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കണമല്ലോ. അപ്പൊ ഒരു 350 വരെയൊക്കെ പോവായിരിക്കും കേട്ടോ. ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും മാത്രം ഉപയോഗിച്ച് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നമുക്ക് അറിയുന്നില്ല അല്ലെ, നമ്മളിപ്പോ എത്ര സ്പെൻഡ് ചെയ്തു ഷോപ്പിംഗ്, നമ്മൾ എത്ര സ്പെൻഡ് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഈ ഗിഫ്റ്റ് കാർഡ് ഒക്കെ ടോപ്പ് അപ്പ് ചെയ്ത് വെക്കണം, നമുക്ക് അറിയാൻ പറ്റും ഇനി ഇത്രയാണ് ബാലൻസ്. ലിസ്റ്റ് ഉണ്ടാക്കി പോകുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം ലിസ്റ്റ് ഇല്ലെങ്കിൽ നമ്മള് ഇഷ്ടമുള്ള നമ്മൾ ആദ്യം ഇങ്ങനെ ചെയ്യായിരുന്നു. പിന്നെ പിന്നെ എക്സ്ട്രാന്ന് പറഞ്ഞൊരു 100 pounds ഇട്ടിട്ടുണ്ട്. ഈ എക്സ്ട്രാന്ന് പറഞ്ഞാൽ ചിലപ്പോ നമ്മൾ എന്തെങ്കിലും ഡ്രസ് വാങ്ങിക്കോ, അല്ലെങ്കിൽ ഗിഫ്റ്റിംഗ്
ഇല്ല എന്തെങ്കിലുമൊക്കെ കാര്യങ്ങള് ഒരു മാസം വരും, അല്ലെ എന്തെങ്കിലും ചാരിറ്റി എന്തെങ്കിലുമൊക്കെ വരും. പിന്നെ ഈറ്റ് ഔട്ട്, ഈറ്റ് ഔട്ട് ഞങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് പിടിക്കുമ്പോൾ ഞങ്ങൾ 50 pounds കഴിക്കുക ഒരു മാസം. ചിലപ്പം ഞങ്ങൾ 100 pounds ഒക്കെ പോകാറുണ്ട്. പിന്നെ അതിലും കൂടുതൽ പോയ മാസങ്ങളുണ്ടായിട്ട്, ഇപ്പം ക്രിസ്മസ് ഡിസംബറിന്റെ സമയത്തൊന്നും നമ്മൾ അങ്ങനെ ഭയങ്കര ഇല്ല, ബഡ്ജറ്റ് ഭയങ്കര ടൈറ്റ്. ഓണത്തിനൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ സദ്യ കഴിക്കുവാണെങ്കിൽ തന്നെ കൂടിയായി 40-50 pounds അല്ലെ, 50 pounds. അപ്പൊ ഓക്കെ, നമ്മൾ ഈറ്റ് ഔട്ടിന്റെ ഇട്ടേക്കുന്നത് 100 pounds ആണ്. അപ്പൊ ഇത്രയും എക്സ്പെൻസ് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ നമുക്ക് ആവുന്നത് 2265. 2265 pounds ആണ് നമ്മുടെ ഒരു ഇത്രയത്തെ എക്സ്പെൻസസ് എന്ന് പറയുന്നത്. എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞ മിച്ചം എത്ര ഉണ്ടോ വെച്ചാൽ കാൽക്കുലേറ്റ് ചെയ്ത് കൂട്ടിയോ? ആ, കണക്ക് കൂട്ടാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ. അല്ല, അപ്പൊ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ നമ്മുടെ ഈ പറഞ്ഞ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് നമ്മുടെ ഇൻകത്തിൽ നിന്ന് അത് കുറച്ച് കഴിയുമ്പോ നമുക്ക് ബാക്കിയുള്ളത് 1735. കഴിഞ്ഞിട്ടില്ലേ? അല്ല, അതായത് 1735 അപ്പൊ നമുക്ക് ശരിക്കും വേണം സേവിങ്സ് ആവേണ്ടതാണ്. പക്ഷെ നമ്മുടെ കേസിൽ നമുക്ക് ലോണും ക്രെഡിറ്റ് കാർഡും ഇല്ലേ, ഇഷ്ടം പോലെ. അപ്പൊ നമുക്ക് ലോണും ക്രെഡിറ്റ് കാർഡും ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് മാത്രമല്ല, ചിലരുടെ കേസിൽ അത് ഉണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾ അതും കൂടെ കുറയ്ക്കേട്ടോ. ഒരു 565 നമ്മൾ അതിന് കുറയ്ക്കാണ്. ബട്ട് എന്നാലും ബാക്കി ഒരു 1170. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഫൈനൽ ബാലൻസ്. ബാലൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു മാസം ഒരു 100,000 rupees സേവ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സേവ് ചെയ്യുന്നുണ്ടോ? നമ്മളത് സേവ് ചെയ്യുന്നുണ്ടോ? ഇല്ല, കാരണം ഞങ്ങൾ ഇപ്പൊ ഈ വീട് വാങ്ങിച്ചോണ്ട് ഞങ്ങൾക്ക് ഇനിയും വേറെ പേയ്മെന്റ്സ് ഉണ്ട്. അതായത് നമ്മൾ വാങ്ങിച്ച ഫർണിച്ചേഴ്സ്, വാട്ടർ സോഫ്റ്റ്നർ എല്ലാം നമ്മൾ ഇൻസ്റ്റാൾമെന്റിലെ പേ ചെയ്യുന്നു. പക്ഷെ 100,000 വരെ സേവ് ചെയ്തിരുന്ന മാസങ്ങൾ ഉണ്ട് ഒരുപാട്. തീർച്ചയായിട്ടും ഈ വീടിന്റെ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുത്തതിലെ ഒരു 70% ഞങ്ങളുടെ സേവിങ്സ് ആണ്. അപ്പൊ അത് തീർച്ചയായിട്ടും പറയണം. കാരണം ഞങ്ങൾ ഏകദേശം ഒരു വർഷം ഷെയറിങ്ങിലും അല്ലെ കുറച്ച് അക്കോമഡേഷനിലൊക്കെ താമസിച്ച് ഞങ്ങൾക്ക് മന്ത്ലി ഇത് ഇപ്പൊ 1000 അല്ലേ നമ്മൾ പറയുന്നത്, 1170 പറയുന്നത്. അന്ന് ഞങ്ങൾ 1500 പെർ മന്ത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റി. അങ്ങനെ സേവ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഡെപ്പോസിറ്റ് റെഡി ആക്കാൻ പറ്റിയത്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് അറിയാലോ, വീട് വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എല്ലാം കാലിയാവും. അപ്പൊ ഞങ്ങൾ വീണ്ടും ആദ്യം തൊട്ടാണ് ഇപ്പൊ തുടങ്ങുന്നത്. പക്ഷെ എന്നാലും ജനറിക്കലി സ്പീക്കിംഗ് നമ്മൾ വീടിന്റെ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും ഇല്ലല്ലോ ആ എക്സ്പെൻസ്. ഓക്കെ, അപ്പൊ ബാക്കി നമുക്കുള്ളത് 1170. അതിൽ 170 പോട്ടെ അല്ലെ, പോട്ടെ എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്നാലും 1 lakh നമുക്ക് സേവ് ചെയ്യാൻ പറ്റും അല്ലെ. ഇത് രണ്ടുപേരെ ഫുൾ ടൈം ജോലി ചെയ്യുന്ന കാര്യമാണ്. അഗെയിൻ ഡിപെൻഡ്സ് ഓൺ ഓരോരുത്തരുടെ സാലറിയും സംഭവങ്ങളൊക്കെ എടുത്ത് അങ്ങനെ. തീർച്ചയായിട്ടും പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളുള്ളവർക്ക് ഡിഫറെന്റ് ആണ് കേട്ടോ, കാരണം ഇവിടെ ചൈൽഡ് കെയർ എക്സ്പെൻസീവ് ആണ്. അപ്പൊ അത് നമ്മൾ പറയണില്ല. പിന്നെ അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, സിംഗിൾ ആയിട്ടുള്ള ആള് ഇവിടെ വന്നാല് എങ്ങനെയാണ്? അത് നമുക്ക് ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം നമുക്ക് റെന്റ് അപ്പൊ ഒരു 600 ആവുള്ളൂ, എല്ലാ എക്സ്പെൻസും കുറച്ച് കുറയും. സിംഗിൾ ആയിട്ട് ആണെങ്കിൽ കുറച്ചും കൂടെ സേവ് ചെയ്യാൻ പറ്റും. എന്റെ എക്സ്പീരിയൻസ്, ഞാൻ ഇവിടെ ആദ്യം വന്നപ്പോ കല്യാണത്തിന് മുന്നേ ഞാൻ ഇവിടെ 1 year നിന്നപ്പോ ഞാൻ നന്നായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ഇപ്പത്തേക്കാട്ടിലും കൂടുതൽ കല്യാണത്തിന് മുമ്പ്. അങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞ ഉദ്ദേശിച്ചാണ് നമ്മൾ വീടും കാര്യങ്ങളൊക്കെ ഇപ്പോഴല്ലേ വരുന്നത്, പക്ഷെ അത് ലോണുകളും ഒക്കെ ഇപ്പോഴല്ലേ വരുന്നത്. നമുക്ക് കല്യാണത്തിന് മുന്നേ ഞാൻ ഇവിടെ നിന്നപ്പം എനിക്ക് കുറച്ചും കൂടെ സേവ് ചെയ്യാം. കാരണം അന്ന് എനിക്ക് എന്റെ റെന്റും എല്ലാ ബിൽസ് എല്ലാം കൂടെ എനിക്ക് 500 സംഭവം അല്ലല്ല, അതൊക്കെ ഉണ്ട്. അപ്പം അപ്പൊ അങ്ങനെയാണ്. അപ്പൊ സിംഗിൾ ആൾക്ക് അത്രയും സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ദുബായ്. ദുബായ് എന്ന് പറയാൻ കാരണം ഈ ദുബായിലുള്ള ഒന്ന് രണ്ടുപേര് അവിടെ നിങ്ങോട്ട് വന്നാൽ എങ്ങനെയാണ്? നഴ്സുമാരാണ് കേട്ടോ, സെറ്റിൽ ആവാൻ പറ്റുമോ, ബെനിഫിറ്റ് ആണോ എന്ന്, ബെനിഫിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ കേസിൽ എനിക്ക് പറയാനുള്ളത്, ദുബായിൽ നമുക്ക് ടാക്സ് സംഭവങ്ങളൊന്നും ഇല്ല. നിങ്ങൾ നല്ല സാലറിയിലാണ് അവിടെ ഓൾറെഡി എങ്കിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക, ഏതാണ് നിങ്ങൾക്ക് ടേക്ക് ഹോം കൂടുതൽ കിട്ടുന്നതെന്ന് നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കുക. നാട്ടിൽ നിന്ന് വരുന്ന പോലെ അല്ലല്ലോ, നാട്ടിൽ നഴ്സുമാർക്ക് സാലറി കുറവാണ്. തീർച്ചയായിട്ടും അപ്പൊ യുകെയിൽ വരുന്നത് തന്നെയാണ് അവർക്ക് ബെനിഫിഷ്യൽ. പക്ഷെ ദുബായിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ഓൾറെഡി നല്ല സാലറി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് നോക്കുക. അത് മാത്രമല്ല, നമുക്കറിയില്ല ദുബായിൽ ജോലി ചെയ്യുന്നവർക്ക് എത്ര മാസം സേവ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ സജഷൻസ് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നമുക്ക് ഇത്രയായിരിക്കും സേവ് ചെയ്യാൻ പറ്റുക. അപ്പൊ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക ദുബായിലുള്ളവർ. കൊച്ചിനോടാണ് കൂടുതൽ ചോദിക്കുന്നത് കേട്ടോ, കാരണം കുറെ പേര് ഇങ്ങോട്ട് വരുന്നത് സ്റ്റുഡൻസ്, ഇവിടെ വന്നിട്ട് എന്ത് ജോലി ആയിരിക്കും കിട്ടുന്നത്, അങ്ങനെയുള്ള കുറെ ഡൗട്ട്സ് ഉണ്ട്. അപ്പം
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി ഇവിടെ നിന്ന് ശരിക്കും ആലോചിക്കേണ്ടതാണ്. കൊച്ചിനോട് ചോദിക്കട്ടെ, കൊച്ചിന്റെ ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞു, കൊച്ചി ഇവിടെ വന്നിട്ട് എന്തൊക്കെ ജോലികൾ ചെയ്തിട്ടുണ്ട് ശരിക്കി പറഞ്ഞാ മതിയെ? ഞാനിവിടെ ഒരുപാട് ഞാനിവിടെ 2010 വന്നത്. 2010 വന്നിട്ട് ഞാൻ ആദ്യത്തെ ഒരു മാസത്തോളം ജോലിയൊന്നും ഇല്ലാതെ നടന്നു. അതിനിപ്പോ എനിക്ക് ജോലി കിട്ടി, ഒരു റെസ്റ്റോറന്റിലാണ് എനിക്ക് ജോലി കിട്ടിയത്. റെസ്റ്റോറന്റിൽ നമുക്ക് മാനേജറായിട്ടല്ലല്ലോ ജോലി കിട്ടുന്നത്, നമുക്ക് നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്, അതായത് പ്ലേറ്റ് എടുക്കുക, പ്ലേറ്റ് കഴുകുക, ഇങ്ങനെയുള്ള പിന്നെ ക്ലീനിങ് ഇങ്ങനെയുള്ള ജോലിയൊക്കെ ആയിരുന്നു ആദ്യം അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ആ ജോലി അത് കഴിഞ്ഞ പിന്നെ ഒരു സിനി വേൾഡ് ഒരു തിയേറ്ററിൽ ഞാൻ ജോലി ചെയ്തു. സോ അവയമായിട്ടും അവിടെയും ക്ലീനിങ്ങും പിന്നെ ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുക, അങ്ങനെയുള്ള പോപ്കോൺ വിൽക്കുക, ഇങ്ങനെയുള്ള ജോലിയൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ പിന്നെ ആസ്റ്റ എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റില് അവിടെ ഞാൻ ജോലി ചെയ്തു. അവിടെ ഏകദേശം 3 വർഷത്തോളം അവിടെയും ജോലി ചെയ്തു. പിന്നെ അത് കഴിഞ്ഞൊരു കേക്ക്സ് ആൻഡ് ബേക്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ അവിടെയും ക്ലീനിങ്ങും ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എത്ര എല്ലാ ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞാണ് ഇപ്പൊ ഈ ഒരവസ്ഥയിൽ ഇങ്ങനെ എത്തി നിൽക്കുന്നത്. അപ്പോ പറയാൻ കാരണം, ഇത് പറയാൻ കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോ എല്ലാ ജോലിയും ചെയ്യാൻ എന്ത് ജോലിയും ചെയ്യാനുള്ള ഒരു മനസ്സുമായിട്ട് വരിക. കാരണം നമ്മളിവിടെ മലയാളി പയ്യന്മാരെ പരിചയപ്പെട്ടത് ഫിഷ് മാർക്കറ്റിൽ പോയപ്പോ ഞങ്ങൾ ഒന്ന് രണ്ടുപേരെ പരിചയപ്പെട്ടായിരുന്നു. അവര് അവിടെ ജോലിയാണ് പാർട്ട് ടൈം, അവരുടെ പഠിത്തം കഴിഞ്ഞു. അവര് നാട്ടില് MSc കഴിഞ്ഞ് ഇവിടെ മാസ്റ്റേഴ്സ് എടുത്തിട്ട്, കമ്പ്യൂട്ടർ സയൻസിലാന്ന് തോന്നുന്നു മാസ്റ്റേഴ്സ്, രണ്ട് മാസ്റ്റേഴ്സ് എടുത്തിട്ട് അവരിവിടെ ഫുൾ ടൈം ജോലിക്ക് ശ്രമിക്കുകയാണ്. പക്ഷെ ആയിട്ടില്ല, അപ്പൊ അവര് പാർട്ട് ടൈം ചെയ്യുന്നത് ഫിഷ് മാർക്കറ്റിലാണ്. അതൊരു മോശം ജോലിയായിട്ടല്ല പറയുന്നത്. ഇവിടെ ഈ കൺട്രിയില് എല്ലാ ജോലിക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഈക്വൽ റെസ്പെക്ടും ഉണ്ട്. അതിപ്പോ ക്ലീനർ ആയിക്കോട്ടെ, മാർക്കറ്റ് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഓഫീസർ ആയിക്കോട്ടെ, IT ആയിക്കോട്ടെ, എന്താണെങ്കിലും എല്ലാവരും ഈക്വലി റെസ്പെക്ടഡ് ആണ്. അപ്പൊ നമ്മള് എല്ലാ ജോലിയും എന്ത് ജോലിയും ചെയ്യാനുള്ള മനസ്സുമായിട്ട് ഇവിടെ വരിക. പിന്നെ ചിലർക്കൊക്കെ ഭാഗ്യമുണ്ട്, വളരെ കുറച്ച് പേർക്ക് ഭാഗ്യമുണ്ട് തന്നെ നല്ല ജോലി കിട്ടാന്നുള്ളത് അവരുടെ ഭാഗ്യമാണ്. പക്ഷെ പൊതുവേ പറയുവാണെങ്കിൽ ഇതുപോലെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് നോക്കാവുള്ളൂ. പിന്നെ ഡിപെൻഡൻസിന്റെ കേസിൽ പറയുകയാണെങ്കിൽ അവര് കുറച്ചും കൂടെ ലക്കി ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഞാൻ ഡിപെൻഡന്റ് ആയിട്ട് വന്നപ്പോ എനിക്ക് ആക്ച്വലി പ്രീവിയസ്ലി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അല്ലെ, UK എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് ആദ്യം തന്നെ നല്ല ജോലി കിട്ടി. എന്റെ എക്സ്പീരിയൻസ് നല്ല ജോലി എന്ന് ഉദ്ദേശിച്ച എന്റെ എക്സ്പീരിയൻസ് ഞാൻ ചെയ്യുന്ന ജോലി തന്നെ കിട്ടി. പക്ഷെ അതല്ല, നിങ്ങളിപ്പോ അങ്ങനെ കിട്ടുന്നില്ല, നിങ്ങൾക്ക് പ്രീവിയസ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ആദ്യം കിട്ടുന്ന ജോലിയിൽ കയറുക, എന്നിട്ട് ഒരു കുറച്ച് നാളൊക്കെ നിന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കിട്ടും, നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. കവർ ചെയ്തു നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ എന്തായാലും ഈ ഒരു ഷീറ്റോ എന്തായാലും നമ്മൾ ഡീറ്റെയിൽസ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വേണമെങ്കിൽ ഈ വീഡിയോയിൽ കൊടുക്കാം, കുറച്ചും കൂടെ ഒരു ക്ലിയർ ഐഡിയ കിട്ടാൻ. അപ്പൊ ഇത് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വേണ്ടി ചോദിക്കാൻ പോകാം. UK വന്നാല് സെറ്റിൽ ആയാല് സേവ് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും സേവ് ചെയ്യാം. അപ്പൊ നമ്മൾ ഈ നേരത്തെ കണക്കുകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ, അപ്പൊ അതൊന്നും നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. യെസ് നമുക്ക് ഒരു 1 lakh വരെ, ഞാൻ നമ്മൾ ഈ ഒരു ഇൻകത്തിൽ ഒരു ആവറേജ് ഇൻകത്തിൽ നമുക്കൊരു 1 lakh വരെ നമുക്ക് ഇവിടെ സേവ് ചെയ്യാൻ പറ്റും, പറ്റേണ്ടതാണ്. പിന്നെ രണ്ടുപേർക്കും നല്ല സാലറി ആണെങ്കിൽ, രണ്ടുപേർക്കും നല്ല സാലറി ആണെങ്കിൽ ഇതിന്റെ ഡബിൾ ഒക്കെ സേവ് ചെയ്യാൻ പറ്റും. ഇനി ബിലോ ആവറേജ് നിൽക്കുന്നവർക്കാണെങ്കിലും ഞങ്ങളിപ്പോ ഓവർ ടൈമിന്റെ കാര്യം ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു ഓവർ ടൈം ഒക്കെ ചെയ്യുവാണെങ്കിൽ അവർക്കാണെങ്കിലും കുറച്ചുകൂടിയൊക്കെ പൈസ നമുക്ക് അവർ സേവ് ചെയ്യാൻ പറ്റും. അതൊക്കെ അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പാർട്ട് ടൈം ജോലി കിട്ടാൻ എളുപ്പമാണോ? ഐ മീൻ കിട്ടുമോ? പാർട്ട് ടൈം ജോലി തീർച്ചയായിട്ടും കിട്ടും. ഇപ്പൊ NHS ആണെങ്കിൽ അവിടെയും ഇഷ്ടപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പാർട്ട് ടൈം വർക്ക് ഒക്കെ കിട്ടും. അതുകൂടാതെ ഇപ്പൊ മക്ഡൊണാൾഡ്സ്, KFC അല്ലേ, അവിടെയൊക്കെ നമുക്ക് പാർട്ട് ടൈം ആയിട്ടൊക്കെ കയറാൻ പറ്റും. ഓക്കെ, അപ്പൊ അത് കിട്ടും. പിന്നെ കുറച്ച് സ്ട്രഗിൾ ചെയ്ത ഏരിയ എന്താണ് ഇവിടെ വന്നിട്ട്? തീർച്ചയായിട്ടും വർക്ക് പെർമിറ്റ്, വർക്ക് പെർമിറ്റ് കിട്ടുന്ന കാര്യത്തിൽ ഇച്ചിരി സ്ട്രഗിൾ ചെയ്ത ഒരു ഏരിയ ആണ് ഞാൻ. സ്വാഭാവികമായിട്ടും എന്റെ ഫീൽഡ് അതാണല്ലോ, ഞാനിപ്പോ MBA ഒക്കെ കഴിഞ്ഞ ആളായതുകൊണ്ടായിരിക്കാം. ഇപ്പൊ നഴ്സുമാർക്ക് ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ ഇവിടെ പറഞ്ഞിരുന്നു, അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല, ഒരു COs കിട്ടാനുള്ള പ്രശ്നങ്ങളൊന്നും അവർക്ക് വരുന്നില്ല. പക്ഷെ വർക്ക് പെർമിറ്റ് കിട്ടാനാണ് ഞങ്ങൾ മെയിനായിട്ടും ഞങ്ങളൊക്കെ മെയിനായിട്ട് സ്ട്രഗിൾ ചെയ്ത ഒരു ഏരിയ. ശരിക്കും പറഞ്ഞാൽ UK വരുന്നത് വർത്ത് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വർത്ത് ആണ്. ഒരിക്കലും നഷ്ടമല്ല. പിന്നെ ഈ പറഞ്ഞപോലെ സ്ട്രഗിൾസ് ഉണ്ട്, എസ്പെഷ്യലി വർക്ക് പെർമിറ്റിന്റെ കാര്യത്തില്. വർക്ക് പെർമിറ്റ് ഒക്കെ കിട്ടി ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണോ, ഓക്കെ വർക്ക് പെർമിറ്റ് ഉണ്ട് പക്ഷെ നിങ്ങൾക്ക് ഡൗട്ട് ആണ് ശരിക്കും സേവ് ചെയ്യാൻ പറ്റുമോ, വരുന്നോണ്ട് എന്തെങ്കിലും കാര്യമുണ്ട്, തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷൻ ആണ് UK. പിന്നെ ഏതൊരു കാര്യത്തിനും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാവും, റിസ്ക് എടുക്കാൻ തയ്യാറാവണം. റിസ്ക് എടുത്താൽ മാത്രം പോലെ നമ്മൾ കഷ്ടപ്പെടാനും അതിനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും UK നിങ്ങൾക്കൊരു
വലിയൊരു വാഗ്ദാനം തന്നെയായിരിക്കും അല്ലേ. അതെ. അപ്പൊ ഞങ്ങള് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലും പിന്നെ നമ്മുടെ യൂട്യൂബിൽ കമന്റ്സ് ആയിട്ടും അങ്ങനെ കുറെ അധികം ക്വസ്റ്റ്യൻസ് വരുന്നോണ്ടാണ് ഈ വീഡിയോയില് ഞങ്ങള് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞേക്കുന്നത്. അത് എല്ലാരും എഗ്രി ചെയ്യുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യങ്ങളും നമ്മുടെ ഫ്രണ്ട്സിന്റെ കാര്യങ്ങളും അല്ലെ, ഫ്രണ്ട്സ് ത്രൂ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇത് ഹെൽപ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു അല്ലെ. ഞങ്ങൾ തന്ന ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും നിങ്ങൾ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അല്ലെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ്സിലൊക്കെ ക്വസ്റ്റ്യൻസ് ഇടാം, ഞങ്ങൾ ആൻസർ ചെയ്യുന്നതായിരിക്കും അറിയാമെങ്കിൽ മാത്രം. അപ്പോ വീണ്ടും ഞങ്ങൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ടൊക്കെ വരുന്നതാണ് അല്ലെ. ബൈ ബൈ.